തേജസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രസിഡന്റ് ഇഷാക് ഹെർസോഗിന്റെ തുർക്കി സന്ദർശനത്തെയും പ്രസിഡന്റ് റജബ് തൊയ്യബ് ഉർദുഗാന്റെ കൂടിക്കാഴ്ചയെയും ഫലസ്തീനി സംഘടനകൾ അപലപിച്ചു. ഫലസ്തീനിലെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളായ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ദി ലിബറേഷൻ ഓഫ് ഫലസ്തീൻ അഥവാ PFLP തുടങ്ങിയ 5 സംഘടനകളാണ് രംഗത്തെത്തിയത്. എന്നാൽ പ്രസ്താവനയിൽ തുർക്കിയുടെ പേരെടുത്ത് വിമർശിക്കാൻ തയ്യാറായിട്ടില്ല. അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ ഞങ്ങളുടെ സഹോദരങ്ങളുടെ ഈ സന്ദർശനങ്ങളിൽ ഞങ്ങൾ അതിയായ ദുഃഖം പ്രകടിപ്പിക്കുന്നു. ഞങ്ങളുടെ ഫലസ്തീൻ ജനതയുടെ തന്ത്രപരമായ ആഴത്തെയും അവരുടെ ദേശീയ ലക്ഷ്യവും ഞങ്ങൾ പരിഗണിക്കുന്നു എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. തുർക്കി ഏറെക്കാലമായി ഹമാസിനെ പിന്തുണക്കുകയും ഉന്നത നേതാക്കൾക്ക് അഭയവും പൗരത്വവും നൽകുന്ന രാജ്യമാണ്. 2020 അവസാനത്തിൽ ഉർദുഗാൻ ഹമാസ് പ്രതിനിധി സംഘവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയും ഉപമേധാവി സലേഹ് അൽ അരൂറിയും ഉൾപ്പെടുന്നവരുമായാണ് കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. ഇസ്ലാമിക് ജിഹാദിൻ്റെ ഇറാനിലെ പ്രധാന പ്രാദേശിക രക്ഷാധികാരി ഇസ്രായേൽ പ്രസിഡന്റിൻ്റെ തുർക്കി സന്ദർശനത്തെ ശക്തമായ ഭാഷയിലാണ് അപലപിച്ചത്. ജെറുസലേമിനെയും ഫലസ്തീനെയും കയ്യൊഴിയിലാണിത് എന്നാണ് വിശേഷിപ്പിച്ചത്. ഈ സന്ദർശനം ഗസയ്ക്ക് വേണ്ടി മരണപ്പെട്ട തുർക്കി രക്തസാക്ഷികളെ നിരാകരിക്കലാണെന്ന് 2010 മാവി മർമര സംഭവത്തിൽ മരണപ്പെട്ട തുർക്കി പൗരന്മാരെ സൂചിപ്പിച്ച് പറഞ്ഞു. ഗസയിൽ ഇസ്രായേൽ ഉപരോധം ഏർപ്പെടുത്തുന്നതിനെതിരെ തുർക്കി നിലപാടെടുത്തപ്പോൾ ഇസ്രായേൽ സൈന്യം കപ്പൽ റെയ്ഡ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ 9 തുർക്കി പൗരന്മാർ കൊല്ലപ്പെടുകയും 10 ഇസ്രായേൽ സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിനിടെ തുർക്കിയും ഇസ്രായേലും തമ്മിലുള്ള സമീപകാല ഒത്തുതീർപ്പ് ശ്രമങ്ങളുടെ ഭാഗമായി ഹമാസ് നേതാക്കളെ പുറത്താക്കാൻ ഇസ്രായേൽ തുർക്കിയോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഫലസ്തീൻ വിഷയത്തിൽ ഇരു രാജ്യങ്ങളും ഭിന്നത നിലനിൽക്കുന്നുണ്ടെന്ന് ഇരു നേതാക്കളും ചർച്ചയ്ക്കു ശേഷം പറഞ്ഞിരുന്നു. 2022 മാർച്ച് 9 അങ്കാറയിലെ പ്രസിഡൻഷ്യൽ കോംപ്ലക്സിൽ ഇസ്രായേൽ പ്രസിഡന്റ് ഇഷാക് ഹെർസോഗും തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യബ് ഉർദുഗാനും കൂടിക്കാഴ്ച നടത്തിയത്. 2008 മുൻ പ്രധാനമന്ത്രി യഹൂദ് ഒൾമർട്ടിൻ്റെ സന്ദർശന ശേഷം ഇസ്രായേലിലെ ഏറ്റവും ഉന്നത തലത്തിലുള്ള ഒരാളുടെ സന്ദർശനമായിരുന്നു ഇത്. ഈജിപ്ത്, UAE, സൗദി അറേബ്യ എന്നിവ ഉൾപ്പെടെ പശ്ചിമേഷ്യൻ മേഖലയിലെ നിരവധി രാജ്യങ്ങൾ ഇസ്രായേലുമായി ബന്ധം മെച്ചപ്പെടുത്തിയതോടെയാണ് സാമ്പത്തിക തകർച്ച നേടുന്ന തുർക്കിയും ആ വഴിക്ക് നീങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഇൻ്റർനാഷണൽ ഡെസ്ക്, തേജസ് ന്യൂസ്.